കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. KG ദുഷ്യന്തൻ കുച്ചപ്പുറത്തിൻ്റെ യൂതയ്ക്കൊരടയാളം എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ ആദ്യമായി. ക്രിസ്തുദേവൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂതയുടെ അടയാളം. ഒറ്റുകാരൻ എന്ന് ലോകം യൂതയെ പഴിക്കുമ്പോഴും തപിക്കുന്ന യൂതയുടെ മനസ്സിലൂടെ ഒരു യാത്ര. സ്വച്ഛസ്ഫടിക തടാകം പോലൊരു നിർമ്മല മാനസനെ ചുംബനമിട്ടടയാളം കാട്ടിയ വഞ്ചകനാം യൂതേ, നിന്നെഞ്ചിൽ പറ്റിയ പാപക്കറയിനി മാറിപ്പോകില്ല. 30 വെള്ളിക്കാശിൻ പെരുമകളിപ്പോൾ തീരില്ലേ, പെരുമകളിപ്പോൾ തീരില്ലേ. യുഗാന്ത്യ ദർശന ജ്ഞാനം തന്നൊരു പരമഗുരുവിനു പകരം നൽകിയ ചതിയോ, അധമ സൗഹൃദ ഹൃദയ ചായ്വാൽ മലിനമാനസനായോ യൂദാ ഇസ്കര്യോത്താവേ, യൂദാ ഇസ്കര്യോത്താവേ. നിന്റെ രോദനം മുഴങ്ങുന്ന ചെമ്പുപോൽ ചിലമ്പുന്ന കൈത്താളമെന്ന പോലെ, നീ തച്ചുടച്ചതാം സൗഹൃദ കണ്ണാടി ചില്ലുടഞ്ഞു കൂർത്തയഗ്രം നിനക്കു നേരെ, നിനക്കു നേരെ. നീ തച്ചുടച്ചതാം സൗഹൃദ കണ്ണാടി ചില്ലുടഞ്ഞു കൂർത്തയഗ്രം നിനക്കു നേരെ, നിനക്കു നേരെ. സകല ജ്ഞാനങ്ങളും ഗ്രഹിച്ചുള്ളവൻ അവനാമലകളെ മാറ്റുവാൻ കഴിയുന്നവൻ. അവനിങ്കൽ നിനക്കുള്ള വിശ്വാസം വ്യർത്ഥമോ, ഇനി നിന്നിലെന്തു ഞങ്ങൾ പ്രത്യാശിച്ചിടുവാൻ, ഇനി നിന്നിലെന്തു ഞങ്ങൾ പ്രത്യാശിച്ചിടുവാൻ. ദീർഘമാം ക്ഷമയുള്ള പൂർണ്ണനാം ഗുരു നിന്നെ പ്രാണനായി തന്നെ കരുതുന്നതാകാം. അത്രമേൽ അവനുണ്ട് ആശ്രിത വാത്സല്യം, അവനവനിൽ തന്നെ അന്യനെ കാണുകയാൽ. അംശമായുള്ളതു മാത്രം അറിയുന്നവർ നമ്മൾ, അംശമാത്രമായി പ്രവചിക്കുന്നവരെങ്കിലും പൂർണ്ണനായവനെ കണ്ടിട്ടും അറിയാത്തതെന്തേ. ദൈവാനുഗ്രഹത്തിൻ ഉത്തമ ദൃഷ്ടാന്തമവനല്ലയോ. അന്ത്യയത്താഴമേശമേലവൻ നിന്റെ പാപപങ്കിലമാം നീണ്ട കൈകൾ കണ്ടു. നിന്നന്തരിന്ദ്രിയമറിഞ്ഞു മുന്നമേ ദൈവനന്ദനൻ അപ്പം പകുത്തതു ദേഹമെന്നോതി തന്നതല്ലേ. സ്വൽപ്പം രുചിക്കുവിൻ ഇതെൻ്റെ രുതിരമായി, മുന്തിരി നീരവൻ നീട്ടിപ്പറഞ്ഞതും അൽപ്പർ നമുക്കതിൻ പൊരുളേതുമറിയാതെ അന്യോന്യമാരെന്നാരാഞ്ഞിരുന്നതും, അന്യോന്യം ആരാഞ്ഞിരുന്നതും. സത്യമാർഗദർശിയാം രക്ഷിതാവിനെയൊറ്റിയ ഒറ്റുകാരൻ നിന്നോടൊത്തുപോവുകതെങ്ങനെ. സംലഭ്യമായൊരു വരദാനത്തിൻ്റെ സദ്ഫലങ്ങൾ കൈവിട്ട നീയൊരു നാശയോഗ്യൻ, നീയൊരു നാശയോഗ്യൻ, നാശയോഗ്യൻ. പ്രിയമിത്രമേ യോഹന്നാൻ, ഞാനെന്തു ചൊൽകിലും അനുചിതം അതു നിശ്ചയം മാപ്പർഹിക്കുന്നില്ല ഞാൻ. ദ്രവ്യാഗ്രഹത്തിൻ്റെ അന്തർദാഹമെന്നെ തളർത്തിയ ദുർബലതൻ പഞ്ചേന്ദ്രിയങ്ങളെ ഗ്രസിക്കയാലേ. ദ്രവ്യാഗ്രഹത്തിൻ്റെ അന്തർദാഹമെന്നെ തളർത്തിയ
തളർത്തിയ ദുർബലതയൻ പഞ്ചേന്ദ്രിയങ്ങളെ ഗ്രസിക്കയാലേ നന്മ തൻ വാതിലിടുങ്ങിയതായി തോന്നി മുന്നിലെ തിന്മ തൻ വാതിലിനു വിശാലതയും. ദുർവൃദ്ധമാനസൻ കയ്യഫാവിൻ പ്രലോഭന പ്രഭയിലൻ റബ്ബിയോടപരാധം ചെയ്തു പോ. ദുർവൃദ്ധമാനസൻ കയ്യഫാവിൻ പ്രലോഭന പ്രഭയിലൻ റബ്ബിയോടപരാധം ചെയ്തു പോയി. ഉള്ളരിഞ്ഞു പിടഞ്ഞു പായുമെൻ്റെ പ്രാണനെ സ്വയം ത്യജിച്ചെനിക്കു പ്രായച്ചിത്തം ചെയ്യണം. അവതില്ലിനി ഊഴിയിൽ വാഴ്വതിന്നു യോഗ്യനായി 3.5 കൊണ്ടേ അനുസരിച്ചനുഗമിക്കുന്നവൻ ഞാൻ. ഭൂവിലാകവെ മാനവർക്ക് മാതൃകയാകേണ്ടവൻ ഒറ്റുകാരനെന്ന മുദ്രയണിഞ്ഞെത്ര നീചനായി. 30 മുക്കോടി കൊണ്ടാകുമോ മുന്നിൽ വന്നുദിച്ച തേജസ്സെടുത്തുവാൻ നിത്യജീവന്റെ വചനമായി വന്ന സ്നേഹഗായക. തിരുവെഴുത്തു നിവർത്തി വരുവതിനായി യൂതയെ നാശയോഗ്യനാക്കി അടയാളമിട്ടതോ. നിത്യജീവന്റെ വചനമായി വന്ന സ്നേഹഗായക. തിരുവെഴുത്തു നിവർത്തി വരുവതിനായി യൂതയെ നാശയോഗ്യനാക്കി അടയാളമിട്ടതോ. നിൻ മഹോന്നത നാമമെന്നും വാഴ്ത്തിടട്ടെ ജനം. ആദിമുതലൻ്റെ ഈ അന്ത്യനിമിഷത്തിലും നിന്നിലുള്ള അനന്യഭക്തിയിൽ കുറവേതുമില്ല പ്രഭോ. പന്തിരുവരിലൊരുവനായതു നിന്റെ കാരുണ്യം. എൻ്റെ ഈ ദുർവിധിക്കു ഞാൻ തന്നെ കാരണവും. നിന്നെയൊറ്റിയ പണമതൊന്നൊഴിയാതെ പരിഷകൾ പരീശരന്മാരുടെ മുന്നിലേക്കെറിഞ്ഞു. ഇന്നിതാ കൈകളിൽ അവശേഷിപ്പതൊരു തുണ്ടുകയർ മാത്രം. ഹൃദയപൂർവം അനുതപിച്ചു വെടിയുന്നു ജീവനേ. ഹൃദയപൂർവം അനുതപിച്ചു വെടിയുന്നു ജീവനേ. കാറ്റിനെ ശാസിച്ചവൻ, കടലിനോടാജ്ഞാപിച്ചവൻ, കാലാന്തരത്തിലും മാറ്റമില്ലാ വചനങ്ങളുടെ ഉടയോൻ. പ്രലോഭനങ്ങളിലിടറാതെ അവനെ പിൻപറ്റി നടക്കുക. അഭിനവ കയ്യഭാവുമാരുണ്ട്, അവരെ കരുതിയിരിക്കുക. അല്ലായെങ്കിൽ വഞ്ചിക്കുന്നവർ, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുന്നവർ, ഇവയിലൊന്നിലെന്നും വിധേയരാകേണ്ടി വരും നമ്മൾ. വിധേയരാകേണ്ടി വരും നമ്മൾ. താടക എന്ന ദ്രാവിഡ രാജകുമാരി. താടക രാക്ഷസകുലത്തിൽ പിറന്നവൾ, നിശാചരി, രാമരാവണ യുദ്ധത്തിന് കാരണക്കാരിയായവൾ. രാമായണത്തിൽ താടകയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. പക്ഷേ വയലാറിൻ്റെ താടക രാജകുമാരിയാണ്. ദ്രാവിഡ രാജകുമാരി, ദ്രാവിഡ പുത്രി. ഏതൊരു പെണ്ണിനെയും പോലെ മോഹങ്ങൾ മനസ്സിലൊതുക്കി നടന്ന സുന്ദരി. കാടിൻ്റെ വന്യതയിൽ അലിഞ്ഞു ചേരേണ്ടി വന്ന ആ കാനനപുത്രിയുടെ കഥയാണിത്. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ. പാർവതീ പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ച
തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീ ഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതൊരഭൗമരോമാഞ്ചമായി നിന്നാൾ. സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ. കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ കയായി ദാശരഥി തന്നരികത്ത് അനുരാഗ ദാഹപരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരെ എത്തിക്കിടന്ന കാർക്കൂന്തലിൽ ഹേമാംഗങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ ആദ്യമായി രാമൻ്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നുപോയി സ്തബ്ധനായ പുത്രീ വിയോഗവ്യഥയിൽ വിന്ധ്യാചലം. മന്ധരയായി മാറിയ അനുഭവത്തിൽ നിന്നും മന്ധരയിൽ ധർമാരോപം നടത്തിക്കൊണ്ടുള്ള കവയത്രിയുടെ ചിന്തകളാണ് ഇവൾ മന്ധര എന്ന കവിത. കൂർപ്പിച്ച വാക്കുകൾ തീക്കട്ടയാക്കി കണ്ണുകളിൽ അഗ്നി വർഷിച്ചവൾ നിഗൂഢ സത്യത്തിനുരുക്കഴിക്കുന്നു. കൂർപ്പിച്ച വാക്കുകൾ തീക്കട്ടയാക്കി കണ്ണുകളിൽ അഗ്നി വർഷിച്ചവൾ നിഗൂഢ സത്യത്തിനുരുക്കഴിക്കുന്നു. ആ വാക്സരങ്ങളിൽ വീണു പിടഞ്ഞുപോയി നിത്യ സൗന്ദര്യത്തിൻ്റെ റാണി കൈകേയി. രാജാധികാരത്തെ കൈക്കുള്ളിലാക്കുവാൻ തന്ത്രം മെടഞ്ഞതു സ്വാർത്ഥത്തിനാകുമോ? അന്നു തൊട്ടിന്നേവരെ എത്ര രാമന്മാർ ധരയെ പരിപാലിച്ചു കടന്നുപോയി. അധികാരമോഹവും മുറുകെ പിടിച്ചവർ രാജനീതി കാറ്റിൽ പറത്തി തിമിർക്കവേ. ഇനിയുമുണരുവാൻ വാഗ്വൈഭവദേവിയായി ഇവൾ മന്ധര ഇന്നെവിടെ? പുതുകാലനാവുമെവിടെ? അറിയുമോ തിന്മയെ കൊന്നു മുടിക്കുവാൻ വെമ്പിയ വികട സരസ്വതി തെളിച്ച സത്യത്തെ? അറിയുമോ തിന്മയെ കൊന്നു മുടിക്കുവാൻ വെമ്പിയ വികട സരസ്വതി തെളിച്ച സത്യത്തെ? നിത്യപ്രഭാവത്തെ തെളിക്കുവാനഹോരാത്രം മന്ത്രമോദിക്കൊടുത്ത പുണ്യകർമ്മത്തെ? കുബുദ്ധി എന്നൊരാ വിളിപ്പേരിനുള്ളിൽ
കടന്നു കയറിയതാം ഉജ്ജ്വലഭാവത്തെ ഘോരവനാന്തര വ്യാഘ്രഭല്ലൂകങ്ങൾ ഇന്നും മേഞ്ഞു നടപ്പൂ സതതം. രക്തബന്ധങ്ങൾ കാഴമറിയാതെ കൊന്നും മുടിച്ചും മെതിച്ചും നടപ്പവർ. കടലുകൾ താണ്ടും സ്നേഹമത്സ്യങ്ങളെ മോഹവല വീശും കശ്മലവർഗങ്ങൾ. പകയുടെ തീക്കാറ്റ് പടരും മനങ്ങളാൽ നിരത്തിൽ വിരിയുന്ന കബന്ധങ്ങളും. പൂവുടൽ തളരുന്ന പിഞ്ചുബാല്യങ്ങൾക്ക് താങ്ങായി നീ എന്നുമെത്തുകില്ലേ? പൂവുടൽ തളരുന്ന പിഞ്ചുബാല്യങ്ങൾക്ക് താങ്ങായി നീ എന്നുമെത്തുകില്ലേ? ഒക്കെ ഒതുക്കി പുതുമഞ്ഞലയാൽ രാമപ്രഭാവ ഹേതുവായി പുനർജനിയാകുമോ? ഉള്ളിൽ വിളയും ക്രൂരസർപ്പങ്ങളെ തച്ചു തകർക്കുവാൻ കാരണഭൂതയീ മന്ധര. ഉള്ളിൽ വിളയും ക്രൂരസർപ്പങ്ങളെ തച്ചു തകർക്കുവാൻ കാരണഭൂതയീ മന്ധര. ഇവൾ തപ്തദുഃഖത്തെ വെല്ലുവിളിക്കും അദ്ഭുത ദേവത. സത്യധർമ്മത്തിനകം തെളിച്ച പുണ്യതീർത്ഥം. ഇവൾ തപ്തദുഃഖത്തെ വെല്ലുവിളിക്കും അദ്ഭുത ദേവത. സത്യധർമ്മത്തിനകം തെളിച്ച പുണ്യതീർത്ഥം. ആലാപന വൈഭവം കൊണ്ട് ഒട്ടേറെ ആരാധകരെ നേടിയ കവിയാണ് മുരുകൻ നായർ എന്ന മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തിൻ്റെ കവിതകൾ സ്നേഹാദരങ്ങളോടെയാണ് പൊതുസമൂഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ കവിതകൾ ചൊല്ലിക്കേൾക്കാത്ത വേദികളോ ആളുകളോ ഇല്ല. ആലാപന സൗകുമാര്യം കൊണ്ടും പ്രമേയ തീവ്രത കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കിയ ബാഗ്ദാദ് എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. മണല് കരിഞ്ഞു പറക്കുന്നേന്ദ്രക്കാക്ക മലർന്നു പറക്കുന്നു. മണല് കരിഞ്ഞു പറക്കുന്നേന്ദ്രക്കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിട തറയിൽ ചോര തെറിച്ചിളനാമ്പു കരിഞ്ഞു. ആരവമില്ലാതവിടവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുക്കുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ 10 പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്.
തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാലു തെരഞ്ഞു തളർന്നു ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളുർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം. കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം. നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ. പ്രാർത്ഥനയേറ്റി മയങ്ങും നാദുരശയ്യയിലാർദ്രം. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം. നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ. പ്രാർത്ഥനയേറ്റി മയങ്ങും നാദുരശയ്യയിലാർദ്രം. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കൈയിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കൈയിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. കരയാതരികിലിരുന്നമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. കരയാതരികിലിരുന്നമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ദൂരെയിരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ? പ്രായോജകരില്ലാത്തൊരു സ്വപ്നം പാടെ തട്ടിപ്പായിക്ക. ചൂടുകിനാക്കൾ നൽകാം നീ നിൻ പേരും വേരുമുപേക്ഷിക്ക. അല്ലെങ്കിൽ തിരി 1000 തീക്കനി തിന്നാൻ തന്നിടും. രാത്രികളിൽ നിൻ സ്വപ്നങ്ങളിൽ അതിപ്രേതക്കൂട്ടു പകർത്തിയിടും. അഗ്നിയെറിഞ്ഞു കുടങ്ങളുടഞ്ഞു കടൽ ഭൂതങ്ങളുറഞ്ഞിടും. നട്ടു നനച്ചൊരു സംസ്കാര തരുവെട്ടിച്ചിത നിര തീർത്തിയിടും. തണലു തരുന്ന മഹാവൃക്ഷം നാം ചുവടുമുറിക്കുകയാണിന്ന്. പകരം നൽകാം സ്വപ്ന സുഖങ്ങൾ നിറച്ചൊരു വർണ്ണക്കൂടാരം. പേരും വേരുമുപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പേരും വേരുമുപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. പുല്ലു പറഞ്ഞു കിളിർക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. കത്തും കണ്ണു കലങ്ങീല, മൊഴി മുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാൻ നരകത്തീ മഴയേറ്റിടാം. കത്തും കണ്ണു കലങ്ങീല, മൊഴി മുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം നരകത്തീ മഴയേറ്റിടാം. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദ് ദുശാസന കേളിയിൽ കൂന്തലഴിഞ്ഞ സഹാപർവം. ഇത് ഗാന്ധാരി 1000 അരുമ കുരുതിയിലന്ധതയാർന്ന മനം. ഇത് കോവില പത്നി മുറിച്ച മുലപ്പാടഗ്നിയിരിച്ച മഹാചരിതം.
ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയില ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയില ബാഗ്ദാദ്. അറബി കഥയില ബാഗ്ദാദ്. അറബി കഥയില ബാഗ്ദാദ്. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച.